ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചേന ഫ്രൈ ആണ്. ഈ ചേന ഫ്രൈക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. 1/2 കിലോ ചേന ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കി ക്യൂബ്സായി കട്ട് ചെയ്തിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പ്, കോൺഫ്ലോർ, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കാശ്മീരി ചില്ലി പൗഡർ, കുരുമുളക് പൊടി, വറുക്കാൻ ആവശ്യത്തിനുള്ള ഓയിൽ. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ചൊരു ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. അത് ഇൻഗ്രീഡിയൻസിൽ കാണിക്കാൻ ഞാൻ മറന്നു പോയതാണ്. ഈ ചേന കഷ്ണങ്ങൾ ഒരു പാത്രത്തിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമുക്കത് എന്നാ ചെയ്യാൻ തുടങ്ങാം. ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ കഷ്ണങ്ങൾ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ച് വേവിക്കാം. 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതിന് ശേഷം ഒരുപാടൊന്നും വെന്തോ അടയൊന്നും വേണ്ട. ഒന്ന് തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് അകത്ത് നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചേന ഫ്രൈ ആണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ ചേന കഷ്ണങ്ങൾ ഊറ്റിയെടുത്ത് മാറ്റാം. മുഴുവനായിട്ട് മാറ്റിയെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ മസാലയൊക്കെ പുരട്ടി കൊടുക്കുക. നിങ്ങളാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ആഫൂസ് വേൾഡ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. ഇനി നമുക്ക് ഈ ചേന കഷ്ണങ്ങളൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം ഒരു 5 മിനിറ്റ്. ഇപ്പോൾ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ലേശം ഉപ്പ്, ഞാൻ നേരത്തെ ഉപ്പിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് മസാലയിലേക്ക് വേണ്ട മാത്രം ഉപ്പിട്ടാൽ മതി. ആ ഉപ്പ് ഇട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി നമ്മൾ തിളപ്പിച്ചെടുത്തപ്പോൾ ഇട്ടതാണ്, അതുകൊണ്ട് അതും നന്നായി കുറച്ച് മതി. അതിനുശേഷം നമുക്ക് കാശ്മീരി ചില്ലി ഒരു 2 ടീസ്പൂണ് 2.5 ടീസ്പൂണോളം ചേർക്കാം. ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ട് എരിവൊന്നും വല്ലാണ്ട് ഉണ്ടാവില്ല. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒന്ന് അളവ് കുറച്ച് ഇട്ടാൽ മതി. ശേഷം നമുക്ക് കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാല വേണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. ഞാനൊരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കോൺഫ്ലോർ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമ്മളിതൊരു 5 മിനിറ്റ് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഡ്രൈ ആയി തോന്നിക്കുകയാണെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു 1 ടീസ്പൂണോളം വെള്ളം എടുത്തിട്ട് കുഴച്ചതാണ്. ഇത് മസാല ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുന്നത്. ഇനി നമുക്കിത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു പാൻ വെച്ച് ചൂടാക്കി ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മുരിച്ചെടുക്കാം. നന്നായി ഫ്രൈ ആക്കിയെടുക്കാം. ഇത് നമുക്ക് ചേന ഫ്രൈ ചെയ്തതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്കിത് മുഴുവൻ കോരിയെടുക്കാം. ശേഷം നമുക്ക് മസാല ചേർത്ത് വെച്ചിട്ടുള്ള ചേന കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 ബാച്ചായിട്ടാണ് പൊരിച്ചെടുത്തത്. നിങ്ങൾക്ക് പാത്രത്തിൻ്റെ എണ്ണയുടെ അളവനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും പൊരിച്ചെടുക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റെ 2ാമത്തെ ബാച്ചാണ്. ഇത് നമുക്ക് മുഴുവനായിട്ടും പൊരിയെടുത്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാം. ആഫൂസ് വേൾഡ് എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.